It's a very good evening, one and all. I welcome you all for today's cultural evening. We all know that we are on to the third day of cultural events of national integration as a part of AKCOG 2021. First of all, I'd like to congratulate our organizers for entertaining all of us with this beautiful concept of national integration, which is really very informative too. After some hectic hours of science, now we'll move on to some time for ourselves, a few moments to cherish and remember from our own members. We all know that more than science, the camaraderie and friendship that we share in K-Folk is what keeps us strong. Today, we are going to watch activities compiled by Zone 3. And I must say that it is the three powerful societies in K-Folk: the Cochin ONG Society with strong support from Angamali ONG Club, the Thrissur and Palakkad team, and the Adur ONG Society. They'll be entertaining us with activities from the northeastern states of India. We'll be traveling from Assam, going through West Bengal, and ending at Orissa. Assam, one of the beautiful northeastern states of India, which is famous for Assam tea, Assam silk, and much more. We won't realize the beauty of the state unless we get to know more about it. And we have a wonderful team from the Queen of Arabian Sea, Kochi, with strong support from Angamali ONG Club. You all know that they have set their individuality in all the performances and activities they do. Always, they surprise all of us with their brilliant acting, innovative choreographies, and mind-blowing individual talents. Now, let's watch the mind-blowing performance of Cochin ONG Society with Angamali ONG Club. Please play the video. Welcome to Assam, the beauty of India. Assam is famous for tea gardens, one-horned rhinoceros, Majuli Island, Kamakhya Temple, Bihu Festival, Assam Silk, the most spiciest chili in world, Brahmaputra River, and many more. എന്ത് പറ്റി ഇവിടെ എന്താ പ്രശ്നം? റാണി ഇവിടെ അവിടെയുണ്ട്. ഭയങ്കര ടെൻഷനില്ല. ദൈവമേ, ഇവിടെ എന്ത് ഭാവിച്ചോണ്ടാണ്? എന്റെ പൈസ കുറെ പോവല്ലോ. റാണി, എനിക്ക് വട്ടാണോ? ജോർജ് കുട്ടിക്ക് എല്ലാം തമാശയാണ്. ഇവിടെ തീ തിന്നു ഞാനാണ്. ഇതാണോ തീ? ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാണ്. അനുമോൾക്ക് എത്ര ദൂരെ പഠിക്കാൻ വിടണ്ട. ഇവിടെ മെഡിക്കൽ കോളേജിൽ ഇല്ലാണ്ടിട്ടാണോ ആസാം മെഡിക്കൽ കോളേജിൽ വിട്ടത്? അത് കൊള്ളാം. അതിനിപ്പോ എന്താ പ്രശ്നം? ആസാം എന്താ ഇന്ത്യയിലല്ലേ? അടുത്ത വർഷം അനുമോൾ കാനഡയിൽ പോകണമെന്ന് പറയുന്നു. എന്റെ ജോർജ് കുട്ടി എല്ലാ ദിവസം ടി വി കാണുന്നത് പത്രം വായിക്കുന്ന ആളല്ലേ. കാസാമിന്റെ പറ്റി ഞങ്ങൾ എന്തൊക്കെയാണ് കേൾക്കുന്നത്? എനിക്കൊന്ന് ടെൻഷൻ അടിച്ചിട്ട് വയ്യ. ഞാൻ ഒരു ബിരിയാണിയും കൂടെ ഓർഡർ ചെയ്യാൻ പോകുന്നു. ഇതാണ് പ്രശ്നം, കേൾക്കണമെന്നും കേൾക്കില്ല. എന്റെ പൊന്നു റാണി, ഞാൻ ഇതൊന്നും ആലോചിക്കാണ്ട് എന്റെ മോളെ കൊണ്ട് വിടുവോ? അനുമോളെ, നീ ആ ലാപ്ടോപ്പ് നിന്ന് എടുത്തിട്ട് വന്നേ. നമ്മുടെ കേരളത്തിനോട് ഏറ്റവും കൂടുതൽ സിമിലാരിറ്റി ഉള്ള സ്റ്റേറ്റാണ് ആസാം. രൂപം കൊണ്ടും അതിൻ്റെ ഒരു വലിപ്പം കൊണ്ടും ആൾക്കാരെ എണ്ണം കൊണ്ടൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ സിമിലാരിറ്റി ഉള്ള ഒരു സ്റ്റേറ്റാണ് ആസാം. അഹോമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു കാലത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശക്തരായിട്ടുള്ള ഒരു സാമ്രാജ്യമായിരുന്നു അഹോം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ. These mounds and monuments are a throwback to an important era in the history of Assam when the Ahoms ruled here. The Ahoms were one of the longest reigning kingdoms of India. In fact, the name Assam comes from the word Asama, meaning invincible, which is the local name for the Ahoms. The Ahom kingdom, which included most of the present-day Assam, was ruled by them for 600 years from the 13th to the 19th century. The Ahoms were known for their impressive political might and administrative prowess. Some of the standout Ahom structures are at Sivasagar, the Ahom capital, from 1699 to 1788 CE. Shivasagar Shivadol Temple is another great example of Ahom architecture. This temple complex consists of three Hindu temples of Shivadol, Vishnudol, and Devidol shrines. These temples were built in 1734 by Bar Raja Ambika, the queen of Ahom King Swargadev Sibasinga.
Over a course of time, the much weakened Ahom kingdom fell to the repeated Burmese attacks and it was finally annexed by the British East India Company in 1826. This ended the 600-year-old rule of Ahoms in Assam. It is only these monuments that stand upright even today which speak of the grandeur of this once great kingdom. കണ്ടില്ലേ എത്ര മനോഹരമായിരിക്കുന്നു ഈ ആസാം. നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് അവിടെ. നമ്മുടെ ഇവിടുത്തെ മൂന്നാറും കട്ടപ്പനയും ഇടുക്കിയൊക്കെ പോലെ തന്നെ ഉള്ളൂ. നമ്മളിവിടെ ഓണം ആഘോഷിക്കില്ലേ, അതേപോലെ തന്നെയാണ് അവിടെ ബിഹു. നമ്മുടെ മോള് പഠിക്കുന്നത്, അഞ്ചു മോള് പഠിക്കുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മെഡിക്കൽ കോളേജിലാണ്. നമുക്ക് അവിടെ നിന്ന് വിളിച്ചാലോ? ഹലോ, നീ എങ്ങനെയുണ്ട്? സുഖല്ലേ? ഞാനിവിടെ സുഖമാണ്. ഇവിടെ നോക്കിയ നിന്റെ അമ്മ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. അത് ഇതൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇവിടുത്തെ ഭക്ഷണം മുഴുവൻ വലിച്ചു വാരി തിന്നിട്ട് ടെൻഷനും അടിച്ചോണ്ടിരിക്കാണ്. അയ്യോ, അമ്മക്ക് പറ്റ. നീ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. ഞാനിവിടെ ഫുൾ അടിപൊളിയാ. എന്റെ ഹോസ്റ്റല്, ഫ്രണ്ട്സ്, റൂം, ഇവിടെ സമയം പോലും അറിയില്ല. നല്ല സ്ഥലമാണിത്. എല്ലാരും കൂടി ഇവിടെ വരണം. Hi auntie. Hi uncle. Hi. Hey, I'm getting married next month. You're all invited. You have to come with your family, okay? Okay, sure. All right. Welcome. Okay. Thank you. എന്താ എന്താ മനസ്സിലായി? എന്താ പറഞ്ഞേ? സെന്റ് ജോസഫ് ഇംഗ്ലീഷ് അല്ലേ? നമ്മൾ അടുത്ത മാസം ഈ പെങ്കുച്ചിന്റെ കല്യാണത്തിന് ആസാമിൽ പോവാണ്. എങ്ങനെ? Yes. ആസാം.
കണ്ടില്ലേ റാണി, ഇതാണ് ആസാം. മനസ്സ് നിറയെ സ്നേഹവും ആദരവും ആദിത്യ മര്യാദയുള്ളൊരു ജനങ്ങളുടെ നാട്. ഇത് ഇന്ത്യയാണ്. ഇത്തരത്തിൽ ഒത്തിരി സംസ്ഥാനങ്ങൾ നിറഞ്ഞൊരു ഒരു രാജ്യം. അതൊരു വികാരമാണ് ഇന്ത്യ.
It was quite an awesome performance. As all of us expected, they have once again proved their excellence in acting and choreography. Thank you so much, Kochi team and Angamali team. ഇനി നമുക്ക് ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. വി ഹാവ് എ വെരി സ്പെഷ്യൽ ഗസ്റ്റ് ഫോർ അസ് ടുഡേ, എ പേഴ്സൺ ഹു നീഡ്സ് നോ ഇൻട്രൊഡക്ഷൻ ഫോർ എനി മലയാളീസ് ആൻഡ് ഹു ഈസ് വെരി ക്ലോസ് ടു ദ ഹാർട്ട് ഓഫ് ഓൾ ഓഫ് അസ്. ഇൻ ഫാക്ട് ഇറ്റ് വാസ് എ പ്ലസന്റ് സർപ്രൈസ് ഫോർ മീ വെൻ ഷി വെരി റെഡിലി കൺസെന്റഡ് ടു സ്പീക്ക് എ ഫ്യൂ വേർഡ്സ് ഫോർ അസ് വെൻ ഐ റിക്വസ്റ്റഡ്. ഷീ ഓൾവേസ് മെസ്മറൈസസ് വിത്ത് ഹർ സ്കിൽസ് ഇൻ ഫ്രണ്ട് ഓഫ് ദി ക്യാമറ ആൻഡ് ഓൺ ദ ഡാൻസ് ഫ്ലോർ. ആറാം തമ്പുരാനിലെ ഉണ്ണിമായ, സമ്മർ ഇൻ ബെത്ലഹേമിലെ ആമി, ഈ കഥാപാത്രങ്ങളൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല. ആൻഡ് ഈവൻ ആഫ്റ്റർ സോ മെനി ഇയേഴ്സ് ഷി കണ്ടിന്യൂസ് ടു ബി ദ സെയിം ഇൻ ഹർ ആക്ടിംഗ് ആൻഡ് ഡാൻസിങ് സ്കിൽസ്. മോറോവർ എ വണ്ടർഫുൾ ഹ്യൂമൻ ബീയിങ് വിത്ത് എ കൈൻഡ് ഹാർട്ട് ടുവേർഡ്സ് മദർ ആൻഡ് ചിൽഡ്രൻ. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഐ പ്രസന്റ് ബിഫോർ യു ആർ ഡിയർ മഞ്ജു വാര്യർ. നമസ്കാരം. നാഷണൽ ഇൻ്റഗ്രേഷൻ എന്ന ആശയത്തെ മുൻനിർത്തി ഇന്ത്യയിലെ തന്നെ പല മേഖലകളിലുള്ള ഡോക്ടേഴ്സിനെയും അവരുടെ കുടുംബങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കേരള ഫെഡറേഷൻ ഓഫ് ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി നടത്തുന്ന ഈ കൾച്ചറൽ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. താങ്ക് യു. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യം മഞ്ജുവാര്യയുടെ അടുത്ത് ഡിസ്കസ് ചെയ്തപ്പോൾ ഷി വാസ് ആക്ച്വലി വെരി റെഡി ടു കം ഓൺലൈൻ. ഷി വാസ് അറ്റ് ദ ഷൂട്ട് സൈറ്റ്, ബട്ട് ഡ്യൂ ടു സം പേഴ്സണൽ റീസൺസ് ഷി കുഡ് നോട്ട് റീച്ച്. ദാറ്റ് ഇസ് വൈ ഷി സെൻറ്റ് എ വീഡിയോ ഫോർ ഓൾ ഓഫ് അസ്. ആൻഡ് എ ബിഗ് താങ്ക്സ് ടു ആർ ഡിയർ മാഡം ഫോർ സ്പെയറിംഗ് ഹർ വാല്യുബിൾ ടൈം ഫോർ അസ്. താങ്ക് യു ഡിയർ മാം ഫോർ ദോസ് കൈൻഡ് വേർഡ്സ്. നൗ വിൽ മൂവ് ഓൺ ടു ആർ നെക്സ്റ്റ് പ്രോഗ്രാം. ഫ്രം ആസാം വി ആർ ട്രാവലിംഗ് നൗ ടു വെസ്റ്റ് ബംഗാൾ. West Bengal, a state of India rich in culture and heritage, has always produced great sons and daughters for our country who have brought pride and glory to our nation. The list is never ending, with names like Subhash Chandra Bose, Bankim Chandra Chatterjee, Rabindranath Tagore, and reaching till Shreya Ghoshal and so on. It's really endless. And to present about West Bengal, we have a wonderful team, the Thrissur ONG Society with the Palakkad ONG Club, the team from the cultural capital of our state, performing to perfection and making the title the cultural capital their own with every shows they put up year after year in all Kerala conferences. May it be academic or cultural, talks always set standards high. With all these things in our mind, let's move on to the marvelous performance of Thrissur and Palakkad team. Thank you.
ക്രോസ് ആയിരുന്നു. ആ ക്രോസ് ആണ് ഗ്രിഗറി അർണോളിൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഹെഡ് ചെയ്ത് മൈനസ് ഹെഡറായി നേരെ പോസ്റ്റിലേക്ക് പോയത്. അതിനുശേഷം തൊട്ടടുത്ത നിമിഷം വീണ്ടും റഫീഖ് വലത് വിങ്ങിലൂടെ പാഞ്ഞു വന്ന് കയറി ആ പന്ത് പുറത്തു പോയതിനു ശേഷം ഗ്രിഗറി അർണോളിൻ റഫീഖിനെ പോയി പ്രൊവോക്ക് ചെയ്യുന്ന കാഴ്ച കണ്ടു. ബംഗാളി രാഹുൽ എന്തുപറ്റി? കമിയർ. എന്നല്ല ഒരു ബംഗാളി വിളിക്കുക? അതെന്തിന്? എന്റെ അച്ഛനും അമ്മയും ബംഗാളിയെ കാരണം. അതിനാണ് അത്ര സങ്കടം. വാ നമുക്ക് എല്ലാവരോടും സംസാരിക്കാം. എല്ലാവരും ഇങ്ങോട്ട് വരൂ, നിങ്ങളും കൂടി വരൂ. പ്ലീസ് കമിയർ, എവ്രി വൺ കമിയർ പ്ലീസ്. നമ്മുടെ രാഹുലിനെ ഒരാൾ ബംഗാളി എന്ന് വിളിച്ചു കളിച്ചുകൊണ്ട്. അതിൻ്റെ പേരിൽ രാഹുൽ ഭയങ്കര സങ്കടത്തിലാണ്. ആരാണ് രാഹുലിനെ ബംഗാളി എന്ന് വിളിച്ചത്? ഇയാളാണോ? ഇയാളാ? ഇയാളാ? ഈ ബംഗാളി പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്താണ്? അങ്ങനെ പറയാൻ കാരണം എന്താണ്? ബംഗാളിനെ പറ്റി നിങ്ങൾക്ക് എന്താ അറിയുക? ഞാൻ 3 കൊല്ലം അവിടെയാ പഠിച്ചത്. ഞാൻ പി ജി ചെയ്തത് കൽക്കട്ടയിലാണ്. എന്തൊരു നല്ല സ്ഥലമാണെന്നറിയോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലവും നല്ല ആളുകളും. അവിടെ നമ്മൾ ചെന്ന് ഇറങ്ങിയാൽ ആദ്യം കാണുന്നത് ആ മഞ്ഞ ടാക്സിയാണ്. അതിപ്പോ വേറെ എവിടെയാ കാണാൻ കിട്ടുക? അതേമാതിരി ട്രാം. ട്രാം ഉള്ളത് എവിടെയാ പിന്നെ? ഇപ്പോ ട്രാമോ? അതെന്താ ട്രാം എന്ന് പറഞ്ഞാൽ? ഈ റോഡിൽ കൂടെ ചെറിയ ട്രെയിൻ ഓടുന്നതിനാണ്. റോഡിൽ കൂടെ നമുക്ക് റെയിൽ കാണാം. അത് ഇന്ത്യയിൽ പണ്ട് ബോംബെയിലും ഡൽഹിയിലും ചെന്നൈയിലും കൽക്കട്ടയിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കൽക്കട്ടയിൽ മാത്രമേ കാണാനുള്ളൂ. ഒരു 3 വർഷം മുമ്പാണ് ഞാൻ കുട്ടികളെയും കൊണ്ട് സ്റ്റഡി ടൂറിന് ബംഗാളിൽ പോകുന്നത്. ബംഗാൾ എന്ന് പറയുമ്പോൾ ആദ്യമായി എൻ്റെ ഓർമ്മയിൽ വരുന്നത് വിക്ടോറിയ ടെർമിനൽ, ഹൗറ ബ്രിഡ്ജ്, പിന്നെ കാളിഗഡ് ടെമ്പിൾ, പിന്നെ ബേൽമത്ത്, ഇതൊക്കെയാണ് എൻ്റെ ഓർമ്മയിൽ. പിന്നെ ദുർഗാപൂജ, അത് അവിടെ പോയി കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ദുർഗാപൂജയുടെ സമയത്തുള്ള ഡാൻസും പാട്ടും പിന്നെ ആ വലിയ ഡ്രമ്മുകൾ വെച്ചിട്ടുള്ള കൊട്ടലും ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അത് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു കാഴ്ചയാണ്. കൊൽക്കത്ത മാത്രമല്ലാട്ടോ വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്, അതിലൊരുപാട് സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഡാർജിലിംഗ്, അവിടെ പോയാൽ നമുക്ക് ഹിമാലയം വരെ കാണാം. പിന്നെ നമുക്ക് കേബിൾ കാറുകൾ റൈഡ്സൊക്കെ വളരെ സൂപ്പറാണ്. പിന്നെ അവിടെയുള്ള ഫുഡ്, സ്ട്രീറ്റ് ഫുഡിൻ്റെ കാര്യത്തിൽ അവിടുത്തെ വെല്ലാൻ വേറൊരു സ്ഥലവും ഇല്ല. ഫിഷ് കിട്ടാൻ ഇത്രയും നല്ല ഫിഷിൻ്റെ ഡിഷസ്. ഫിഷ് അവിടുത്തെ ആൾക്കാർക്ക് ഏകദേശം ഒരു വെജിറ്റേറിയൻ പോലെയാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സ്വീറ്റ് ഇല്ലേ, രസഗുള, അത് എവിടുന്നാ വരണേന്നാ വിചാരം? ഈ കൽക്കട്ടയിൽ നിന്നും ബംഗാളിൽ നിന്നും ആണത് വരുന്നത്. അതുപോലെ സിൽഗുരി, ജൽപായ്ഗുരി, ഡോവാസ് വനങ്ങൾ, ഇതൊക്കെ ബംഗാളിൻ്റെ ഭാഗങ്ങളാണ്. അവരെ കുട്ടികൾ നിങ്ങൾ കേട്ടിട്ടില്ലേ ബംഗാൾ ടൈഗർ എന്ന്? യെസ്, സൗരവ് ഗാംഗുലി. പക്ഷേ സൗരവ് ഗാംഗുലി മാത്രമല്ലല്ലോ ബംഗാളിൽ നിന്ന്, വേറെ പല ഫേമസ് ആൻഡ് പ്രശസ്ത പേഴ്സണാലിറ്റീസും ബംഗാളിൽ നിന്നാണ്. ടീച്ചർ ഒന്ന് പറയൂ, വേറെ ആരൊക്കെയാണ് ബംഗാളിൽ നിന്ന്? കുട്ടികൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് കേട്ടിട്ടില്ലേ? ബംഗാളിലെ പല പ്രശസ്ത വ്യക്തികളും ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനികൾ മാത്രമല്ല, പല കവികള്, കലാകാരന്മാര്, ചരിത്രകാരന്മാര്, സാമൂഹിക പരിഷ്കർത്താക്കൾ, അങ്ങനെ പലരും. നിങ്ങൾ പുസ്തകത്തിൽ രവീന്ദ്രനാഥ് ടാഗോർ, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി, രാജാറാം മോഹൻ റോയ്, പിന്നെ ആരെയൊക്കെ കേട്ടിട്ടുണ്ട്? ജെ സി ബോസ്, സത്യജിത് റോയ്, പിന്നെ ബി സി റോയ്. ഓക്കെ, നമുക്കിപ്പോൾ ഒരു ക്വിസ് നടത്താം. നമ്മുടെ നാഷണൽ ആൻതം എന്താണ് പറയൂ? അത് എഴുതിയതാരാണ്? വെരി ഗുഡ്. വന്ദേ മാതരം എഴുതിയതാരാണെന്ന് അറിയോ? ബങ്കിം ചന്ദ്ര ചാറ്റർജി. സൂപ്പർ. നമ്മുടെ നാഷണൽ ആനിമൽ എന്താണ് അത് പറയൂ? സൂപ്പർ. ഈ നേതാജി എന്നറിയപ്പെടുന്നത് ആരാണ്? വെരി ഗുഡ്. പിന്നെ ഈ സതി, ചൈൽഡ് മാരേജ്, ഇങ്ങനത്തെ ഓൾഡ് പ്രോബ്ലംസിനെയൊക്കെ നിർത്തിച്ചത് ആരാണ്? ആർക്കെങ്കിലും അറിയോ? ജയറാം മോഹൻലാൽ ഒന്നല്ല, രാജാറാം മോഹൻ റോയ്. രാഹുൽ അവിടെ പോയിരുന്നുള്ളൂ. നിങ്ങൾക്ക് വലുതായി കഴിഞ്ഞിട്ട് ചിലവർക്ക് ഡോക്ടറാകണം, ചിലവർക്ക് സച്ചിൻ തെണ്ടുൽക്കർ ആവണം, ചിലവർക്ക് പട്ടാളക്കാരാവണം എന്നായിരിക്കും ആഗ്രഹം. നമുക്ക് ഒരു ഡോക്ടറോടൊന്ന് ചോദിച്ചറിയാം എങ്ങനെയാണ് ഒരു ഡോക്ടർ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ റിയാക്ട് ചെയ്യാൻ. ഓക്കെ സർ, പറയൂ സർ. എൻ്റെ മുൻപ് ഒരു പേഷ്യൻ്റ് വന്ന് കളഞ്ഞ ആ ആൾ മലയാളിയാണ് ബംഗാളിയാണ് എന്ന് ചോദിക്കാറില്ല.
എമർജൻസിയിൽ ബ്ലഡ് ആവശ്യമുണ്ടെങ്കിൽ ആർദാൻ ഞാൻ നോക്കുന്നില്ല. നമ്മെല്ലാം ഒന്നാണ്, നമ്മെല്ലാം ഇന്ത്യൻസ് ആണ്. നാളെ നിങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ ഒരു ക്രിക്കറ്ററാവാം. ഓക്കെ, അങ്ങനെ ക്രിക്കറ്റർ ആവുമ്പോൾ ഒരാൾ ബംഗാളിൽ നിന്നാണ്, മഹാരാഷ്ട്രയിൽ നിന്നാണ്, പഞ്ചാബിൽ നിന്നാണ് എന്ന് പറഞ്ഞ് കളിക്കാൻ പറ്റുമോ? പറ്റില്ല. നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് കളിക്കുമ്പോഴാണ് ഇന്ത്യൻ ടീമായി മാറുന്നത്. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ ടീമിൽ തന്നെ എത്ര ഗ്രേറ്റ് പ്ലെയേഴ്സ് ഉണ്ട്. സച്ചിൻ തെണ്ടുൽക്കർ, യുവരാജ് സിംഗ്, മഹേന്ദ്ര സിംഗ് ധോണി, വിരാട് കോഹ്ലി, ഇവരൊക്കെ അവരവരുടെ സ്റ്റേറ്റ്സിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അല്ല ഇവരൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ആകെ ഒരേ ഒരു എൻറ്റിറ്റിയാണ് ഇന്ത്യ. ആഫ്റ്റർ ഓൾ വി ആർ ഓൾ ഇന്ത്യൻസ്. നമ്മുടെ സോൾജേഴ്സ് അതിർത്തിയിൽ എതിരാളിയായി പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബംഗാളിയാണ്, പഞ്ചാബിയാണ്, മറാഠിയാണെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അവർ എല്ലാവരും കൂടിയും ഒരു ഒറ്റക്കെട്ടായിട്ട്, ഒറ്റ രാജ്യമായിട്ട് ഇന്ത്യ, അങ്ങനെയല്ലേ പോരാടേണ്ടത്? ഓക്കെ, ആഫ്റ്റർ ഓൾ വാട്ട് ആർ വി? വാട്ട് ആർ വി? വാട്ട് ആർ വി? വി ആർ. গেন্দা ফুল খুশি হাতে লইয়া সুখি যাইও নদীর ধারে, সেই ধারেতে আমি থাকবো তোমায় দেখবো বলে, লাল টিকা তোমার মাথায় দেখতে সুন্দর লাগে, সাদা লালের বেনারসি মানায় তোমার গায়ে, নরম নরম হাত তোমার কাজল বরণ চুক, যেমন তেমন বড় হবে না লাগবে সুহাগেরু, নরম নরম হাত তোমার কাজল বরণ চুক, যেমন তেমন বড় হবে না লাগবে সুহাগেরু, বড় হলো খের বেটি গো লম্বা লম্বা চু, এমন কোথায় বেঁধে দে বলার গেন্দা ফুল, বড় লক্ষের বেটি গো লম্বা লম্বা চু, এমন কোথায় বেঁধে দে বলার গেন্দা ফুল,
চুলের খুপাগ আমলা তেলের সুগন্ধ বাদন খুলে দেউ ছাড়িয়ে দেখি তারি ঝলক গো কি যে তোমার ছুয়া গো থাই কই আমার কাছে গো বের হইও না দুহাই লাগে নজর না পরুক গো সেই রকমের সখী আমার বাংলাদেশের নারী খাটি মনের মানুষ আমার মন পিঞ্জিরার পাখি সেই রকমের সখী আমার বাংলাদেশের নারী খাটি মনের মানুষ আমার মন পিঞ্জিরার পাখি বড় হলো কের বেটি গো লম্বা লম্বা চুল এমন কোথায় বেঁধে দে বলার গেন্দা ফুল বড় লোকের বেটি গো লম্বা লম্বা চুল এমন কোথায় বেঁধে দে বলার গেন্দা ফুল ശരിക്കും ഭയങ്കര ഒരു സ്റ്റണ്ണിങ് പെർഫോമൻസ് ആയിരുന്നു ദ കൺസെപ്റ്റ് ദി ബ്രോട്ട് ഔട്ട് ശരിക്കും നമ്മളെല്ലാവരും ബംഗാളി ബംഗാളി എന്ന് പറഞ്ഞ എല്ലാവരെയും കളിയാക്കും ബട്ട് നമ്മളിൽ തന്നെ പലർക്കും അറിയില്ല ദ ഇമ്പോർട്ടൻസ് ഓഫ് വെസ്റ്റ് ബംഗാൾ താങ്ക് യു തൃശൂർ ആൻഡ് പാലക്കാട് ടീം ഫോർ ക്രിയേറ്റിംഗ് സച്ച് എ ക്രിയേറ്റീവ് ആൻഡ് ഇൻഫോർമേറ്റീവ് വീഡിയോ നൗ വിൽ ട്രാവൽ ടു ഒഡീഷ ആൻഡ് ഈസ്റ്റേൺ ഇന്ത്യൻ സ്റ്റേറ്റ് ഓൺ ദ ബേ ഓഫ് ബംഗാൾ ഇറ്റ് ഈസ് വെൽ നോൺ ഫോർ ഇറ്റ്സ് ട്രൈബൽ കൾച്ചേഴ്സ് ആൻഡ് മെനി ആൻഷ്യൻ ഹിന്ദു ടെമ്പിൾസ് Odisha is famous for its heritage sites and enthralling views. We all know about the beauty of Puri Beach Festival, Jagannath Rath Yatra and much more. To present Odisha, we have another great performer of K-Folk, the Adur ONG Society, led by the ever dynamic and active Prasanna Kumari Madam with the whole team supporting her. They have made a very beautiful video representing Odisha and the stage is yours. Sushmita Sen from a country where love is their sense of life, India. Now, I heard you say earlier during the Parade of Nations that your country, in your country, love is the essence of life. What did you mean by that? Well, India is a country that everybody knows is has multinational people, as in people with different languages, people with different religions. And we have about 168 languages and people all live together. And there is, to quite an extent, a lot of peace
which is very difficult with so many religions staying together, and that is why I said love is the essence of life in India. Thank okay you. Sushmita was one of the youngest Indian minds to proclaim about national integration on a global platform. The idea that love and camaraderie unified the people of India, although we belonged to different castes, religion, and spoke different languages, was indeed outstanding. She rose to international glory by winning the Miss Universe crown, most probably because she had a very refined vision about national integration. In the age of divisive politics and communal unrest, the urge to stand united as a nation is the need of the hour. Our tribute to the concept of national integration is this short video presentation through which we express our love and admiration to our fellow countrymen of the state of Odisha. Odisha has a distinct cultural and artistic heritage which we rate better than any other part of the world. Good evening, madam. Good evening. Why did you say that? Madam, it's a word to begin, madam. That's right. What is the word to begin? Madam, I'm going to be a good one. ഞങ്ങളുടെ ഒരു മ്യൂച്വൽ ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു. എനിക്ക് അറിയാവുന്ന സ്ഥലം, ഞാൻ ഹസ്ബൻഡ് അമ്മയിലായിരുന്നല്ലോ, അപ്പൊ കുറച്ച് നാള് അവിടെ ഉണ്ടായിരുന്നു. ആ കോൺഫറൻസിന്റെ ഫ്രണ്ടിൽ ഒരു നല്ല ഒറീസ ഡ്രം ബീറ്റ്സ് കണ്ടു, അത് ഞാൻ എന്റെ ക്യാമറയിൽ പകർത്തിയായിരുന്നു. ഹിസ്റ്ററിയുള്ള ഒരു സ്ഥലമാണല്ലോ ഈ ഒറീസ. നേരത്തെ അശോക ചക്രവർത്തിയുടെ കലിംഗവാറിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? കലിംഗവാറിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുകയും ഡിസേബിൾഡായൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അശോക ചക്രവർത്തിക്ക് മനംമാറ്റം വന്നിട്ട് ഈ സോൾജിയേഴ്സിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ സൺ ടെമ്പിൾ. വളരെ ഫേമസ് ടെമ്പിളാണ്, ഇഷ്ടംപോലെ കാർവിങ്സ് ഒക്കെ ഉള്ള ടെമ്പിൾ. പക്ഷേ ഏറ്റവും സർപ്രൈസിങ് അതല്ല, സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്ത് ഹിറ്റ്ലർ ഒഡീഷ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചു. പുള്ളിയാണെങ്കിൽ കപ്പലുമായിട്ട് പകുതി വഴി വരെ വന്നു, പക്ഷെ എന്തോ കാരണം കൊണ്ട് അങ്ങനെ അങ്ങോട്ട് എത്തിപ്പെട്ടില്ല. ഭാഗ്യം പുള്ളിയുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ, ഒഡീഷ ഭയങ്കര റിച്ച് നാച്ചുറൽ സബ്സ്റ്റൻസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഏതൊരു വാറും ജയിക്കാനായിട്ട് അവിടെ നിന്നുകൊണ്ട് പറ്റുമെന്ന് പുള്ളി വിചാരിച്ചു. ഏതായാലും നടന്നില്ല. ആ ഒഡീഷയിലെ കല്യാണം എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ? നല്ല അടിപൊളി കല്യാണമായിരുന്നു, ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളെല്ലാവരും, ഞാനും നിർമ്മിൻ സാറും പിന്നെ ഷാനും ഇതും ഇല്ലേ, ഞങ്ങളെല്ലാവരും ഇക്കത്ത് പ്രിന്റ് ഉള്ള ഡ്രസ്സസ് ഒക്കെ ആയിട്ടാണ് വെഡിങ് അറ്റൻഡ് ചെയ്തത്. അടിപൊളിയാണ്, ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തു. നിങ്ങൾ ഇക്കത്ത് പ്രിന്റ് ഉള്ള സാരിയൊക്കെ കൊടുത്തുകൊണ്ടാണോ പോയത്? വളരെ ഫേമസ് ആണ് ഇക്കത്ത് പ്രിന്റ്. ഞാനവിടെ പോയപ്പോൾ രണ്ട് മൂന്ന് സാരിയൊക്കെ ഇക്കത്ത് പ്രിന്റ് ഉള്ള മേടിച്ചിട്ടുണ്ട്. ഇക്കത്ത് എന്ന് പറയുന്ന ഒരു പ്രിന്റിംഗ് ടെക്നിക്കാല്ലേ? ഇക്കത്തും സംബാൽപുരിയുമാണ് ഒറീസയുടെ ഹോൾമാർക്ക് പ്രിന്റിംഗ് ടെക്നിക്ക്, അത് അവരുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ. പക്ഷേ വേറെ സ്റ്റേറ്റ്സ് ഇത് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നിരുന്നാലും ഒഡീഷയിൽ നിന്നാണ് ഇത് ഒറിജിനേറ്റ് ചെയ്തത്. ഒറീസയിൽ പല സ്ഥലങ്ങളിലും പോയത്. ആ മാഡം, ഞങ്ങളവിടെ എല്ലാ ടെമ്പിൾസും വിസിറ്റ് ചെയ്തു. അതിനകത്ത് ജഗന്നാഥ് ടെമ്പിളും സൺ ടെമ്പിളും ലിംഗരാജ മൂന്നും കൂടെയാണ് ഈ ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് അറിയപ്പെടുന്നത്. ആ സൺ ടെമ്പിൾ കണ്ടായിരുന്നില്ലേ മാഡം? സൺ ടെമ്പിൾ എന്തൊരു വണ്ടർഫുൾ അല്ലേ. അവിടുത്തെ കാർവിങ്സും ഹോസസിന്റെയും ചാരിയറ്റ്സിന്റെയും ഒക്കെ കാർവിങ്സ് ഒക്കെ കാണാൻ എന്ത് ഭംഗിയാ. 12 അശോക ചക്രം ഉണ്ടായിരുന്നോ? ഫേമസ് അശോക ചക്രം 12 ഉണ്ട്. ഓരോ ചക്രത്തിലും സ്പോക്സ് ഉണ്ട്. അതിൽ സൂര്യരശ്മി വീഴുന്നതനുസരിച്ച് നമുക്ക് സമയം മണിക്കൂർ മിനിറ്റ് വരെ പറയാൻ പറ്റും. അതെല്ലാം പാറയിൽ കാർവ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഇങ്ങനെ ടെമ്പിൾസ് ബിൽഡ് ചെയ്യാൻ പറ്റിയെന്ന് പറയുമ്പോഴേ ഭയങ്കര അത്ഭുതമായിട്ടല്ലേ നമുക്കിപ്പോൾ തോന്നുന്നത്. ഈ ഉള്ളി കൊണ്ടുപോയി മാത്രം ഉണ്ടായിരുന്ന കാലത്ത് ഇത്രയും വലിയ കാർവിങ്സ്, അതും സ്റ്റോണിൽ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കാർവ് വെച്ചിരിക്കുന്നത് കാണേണ്ടത് തന്നെയാണ്. ഈ സൺ ടെമ്പിൾ കഴിഞ്ഞിട്ട് ജഗന്നാഥ് ടെമ്പിൾ, അവിടെ ഡയറ്റ് ജഗന്നാഥനും ബലരാമനും സുഭദ്രയുമാണ് മൂന്നുപേര്. അവർ മൂന്നുപേരാണ് അവിടുത്തെ ഡയറ്റീസ്. അതിനെ ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതാണ് രഥയാത്ര. ഈ രഥയാത്ര വളരെ ഫേമസ് ആണ്, കേട്ടിട്ടുണ്ടാവും. അത് ലോഡ് ജഗന്നാഥ എൻ്റെ ജഗന്നാഥിന്റെ നേറ്റീവ് പ്ലേസ് വിസിറ്റ് ചെയ്തെന്നാണ് എന്റെ സങ്കല്പം. മാഡം, സൺ ടെമ്പിൾ എന്തൊരു വണ്ടർഫുൾ അല്ലേ. പിന്നെ അവിടുത്തെ ഡയറ്റ് ഇല്ലേ, അത് സസ്പെൻഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് അത് വിത്തൗട്ട് ഫിസിക്കൽ സപ്പോർട്ടാണ് നിൽക്കുന്നത്.
പക്ഷെ അത് മാഗ്നറ്റിക് ഫീൽസ് കൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. सुंदरा साते काले अरनबा काले बारा केड़े सुंदरा साते काले अरनबा काले बारा मुंडे चांदना चीता आकी कहू चिकाता ओटा बीके अमृता आता हुई चिदाता तारा नबा जाबु बाना केड़े मंजुला केड़े सुंदरा साते कालियार नबा काले बारा केड़े सुंदरा साते कालियार नबा काले बारा जुगा को जुगा बिना बातारा काली रेखा रूप बारा बारा आ नरेंद्र जला परिमाना तारा चाली जय दकसुनी तारा पहाड़ा पड़े नाखी दुआरे तारा देखी बाक दुखी दुखा जंजला केड़े सुंदरा साते काले आरनबा काले बारा केड़े सुंदरा साते काले आरनबा काले बारा पण निरपिने कं करंगा पोइलियो पिनल्लादा ഞാൻ കറങ്ങാനല്ലേ അവിടെ പോയത് അവിടെ ബീതർ കനിക എന്ന് പറഞ്ഞൊരു നാഷണൽ പാർക്ക് ഉണ്ട് ബീതർ കനിക എന്ന് പറഞ്ഞാൽ അതിന്റെ വാക്കിന്റെ അർത്ഥം തന്നെ എക്സ്ട്രാ ഓർഡിനറി ബ്യൂട്ടി എന്നാണ് അപ്പോൾ അവിടെ പോയി പിന്നെ ഈ ലിംഗരാജ ടെമ്പിൾ ഒക്കെ ഉള്ള പുരി ഡിസ്ട്രിക്റ്റ് ഉണ്ടല്ലോ അവിടെ ഒരു ചില്ലിക്ക ലേക്ക് ഉണ്ട് അവിടെയും പോയി അപ്പോൾ ഇവിടുത്തെ ഈ ലഗൂൺസ് എല്ലാം ബ്രാക്കിഷ് വാട്ടറാണ് കാരണം ഇതെല്ലാം ബേ ഓഫ് ബംഗാളിലോട്ട് ഒഴുകുന്നതുകൊണ്ട് ഇവിടെല്ലാം ബ്രാക്കിഷ് വാട്ടറാണ് അപ്പോൾ ഈ ഏരിയാസ് എല്ലാം റിച്ച് ഫ്ലോറ ആൻഡ് ഫോണ ഉള്ള സ്ഥലങ്ങളാണ് അവിടെയൊക്കെ പോയി ഞാൻ എല്ലാം കണ്ടു Chilika Lake is an ecosystem with large fishery resources. The lagoon hosts over 160 species of birds in the peak migratory season. Birds from as far as the Caspian Sea, Russia, Southeast Asia, Ladakh, and the Himalayas make an appearance here. Another main attraction here is the sight of the mighty Irrawaddy dolphins, which is now enlisted as an endangered species. Bhitarkanika National Park is situated in the Kendrapara district of Odisha. It hosts the second largest mangrove ecosystems in India, which thrives comfortably in brackish water. A variety of birds, spotted deer, water monitor lizard, and king cobra are abundant in the park. But nothing beats the giant saltwater crocodile, for which Bhitarkanika is known best for.
ഒഡീസി പോയിട്ട് ഒഡീസി ലെൻസ് കണ്ടായിരുന്നോ? ആ മാഡം, നമ്മുടെ ഡോക്ടർ ശാലിൻ ഇല്ലേ, ഒഡീസി ട്രെയിൻഡ് ആണ്. അപ്പം ശാലിൻ്റെ ഒരു പെർഫോമൻസ് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒഡീസി വളരെ ഫേമസ് ഡാൻസാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. അത് തുടങ്ങിയത് തന്നെ ഒഡീസി എന്നൊരു ഡാൻസ് ഫോം ആദ്യമേ തുടങ്ങിയത് തന്നെ പങ്കജ് ചരൺ ദാസ് എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം തന്നെ ഡാൻസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശ്രീരാമനും സീതയും കൂടെ വനവാസത്തിന് പോകുന്ന ഒരു ഡാൻസ് ഞാൻ കോൺഫറൻസിൽ കണ്ടിട്ടുണ്ട്. വളരെ സ്ലോ സ്റ്റെപ്സാണ് കമ്പയർഡ് ടു അതർ ക്ലാസിക്കൽ ഡാൻസസ്. ഒഡീസിയുടെ സ്ലോ സ്റ്റെപ്സാണ്. സസംഭ്രമാലിംഗന ചുംബനാകുലം സസംഭ്രമാലിംഗന ചുംബനാകുലം പ്രവൃത നൃത്യം കുലമദ്യ ബർഹിണാം ഒരു സ്വീറ്റ് നോട്ടിൽ അവസാനിപ്പിക്കാം. ഞാനൊരു കാര്യം പഠിച്ചിട്ടുണ്ട് അവിടെ പോയപ്പോൾ, പകൽ രസഗോള അത് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി തരാം. ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടുവരാം. ബ്യൂട്ടിഫുൾ പെർഫോമൻസ് ബൈ അടൂർ ഓവൻചി സൊസൈറ്റി. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് വീഡിയോ ആയിരുന്നു. ഐ തിങ്ക് മെനി ഓഫ് അസ് ഹു ഹാവ് ഗോൺ ടു AICOG അറ്റ് ഒഡീഷ മൈ ഡെഫിനറ്റ്ലി ഹാവ് ഗോൺ ത്രൂ ദോസ് ഗുഡ് ഓൾ മെമ്മറീസ്. കൺഗ്രാജുലേഷൻസ് ടീം അടൂർ ഫോർ റീക്രിയേറ്റിംഗ് ദോസ് ഗുഡ് മെമ്മറീസ്. വിത്ത് ദിസ് വി കം ടു ആൻ എൻഡ് ഫോർ ടുഡേസ് കൾച്ചറൽ ഇവന്റ്സ്. Thank you all for logging in today and for making this evening a memorable one. I once again thank all the participants from all the societies for taking so much of pains, and I think they have done much more than our expectations. A big thanks to our dear organizers, Ambuja Madam and Venugopal Sir, for giving me this wonderful opportunity and to be a part of AKCOG 2021. And definitely a thanks to Kannur Ovanchi Society for hosting such a wonderful evening. Thank you so much.
Thank you, Dr. Suma. You are such a natural. Congratulations to you. And your idea of bringing Manju Warrior was a real master stroke. Amuja madam, would you agree with that? Suma. Nice comparing, Suma. Yeah. And it was a real surprise seeing Manju Warrior because she is such a sought after actress nowadays. We were fortunate to get her. And all the societies, they have put so much of effort. Prasanna madam herself. Prasanna madam, talent search in Orissa madam, Ambuja yes, madam. Yes, yes. Orissa Prasanna madam is a talent search in Arthi one. So, it was heartening to see a performance from Adur. Prasanna yes. madam, congratulations. Thank you, Venu. Yes. It was so difficult for me, but I somehow managed. പ്രസന്ന മാഡം ഷോ ആയിട്ടുണ്ട് And then thank you everybody. I think with that, yes, we all enjoyed. Yes, we all enjoyed and it is spectacular. Yes. All put together, KFAW looks so beautiful and we are happy that AKCOG is touched and so many yeah, people are there. In spite of the pandemic, we are all enjoying the All Kerala yes, Nagar. Yes. Thank you very much and thank you to all. And to Anish, thank you very much and to the Medcon also, thank you. See you all tomorrow.